ബാക്ക് എല്ലാ മാനുഫാക്ചറർക്കും കെൽവിൻ GODREJ SEMIയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഗോദ്രേജ് കമ്പനിയുടെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് ഗോദ്രേജിന്റെ LG അൾട്ടിമ എന്ന് പറയുന്ന 8 kg സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. മറ്റുള്ള എല്ലാ വാഷിംഗ് മെഷീനിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ മോട്ടർ വരുന്ന ഒരു വാഷിംഗ് മെഷീനാണ് ഗോദ്രേജിന്റെ ഈ ഒരു മോഡൽ. ആദ്യം തന്നെ ഇതിന്റെ വാഷിൽ തന്നെ തുടങ്ങാം. ഈ ഒരു വാഷിംഗ് മെഷീന്റെ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഫീച്ചർ എന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു മോട്ടർ പവർ ആണ്. ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിന് ഏകദേശം 460 വാട്ട്സ് ആണ് ഇതിന്റെ വാഷിംഗ് മോട്ടറിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് വാഷിംഗ് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിൽ പറ്റും. പിന്നെ ഇതിന്റെ ഡോർ എന്ന് പറയുന്നത് ടഫൻ ഗ്ലാസ് ആണ് വരുന്നത്. അതിന്റെ കുറച്ചും കൂടി ടഫനിൽ വെച്ച് ഏറ്റവും ഹൈ ക്വാളിറ്റി ഗ്ലാസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡോർ എന്ന് പറയുന്നത് ഈ സ്മാർട്ട് ഡോർ ആണ് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ഒരു 8 കിലോ മിഷൻ വരുന്നുണ്ട്. നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇനി ഇതിന്റെ ഡ്രയറിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു സെമി ഓട്ടോമാറ്റിക്കിലൊക്കെ ഒരു 1000 RPM ഒക്കെ ആയിരിക്കും ഇതിന്റെ സ്പിന്നിങ്ങിൽ വരാം. ഇതിന് ഏകദേശം 1400 RPM ഇതിന്റെ സ്പിൻ മോട്ടറിന് വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ നമുക്ക് സ്പിൻ ചെയ്തെടുക്കാനും ഈ ഒരു ഇതിൽ പറ്റും. ഇനി ഇതിന്റെ ഉള്ളിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിൻഡ് ഫിൽറ്റർ വരുന്നുണ്ട്. സാധാ സെമി ഓട്ടോമാറ്റിക്കിലൊക്കെ ഒരു ഐപ്പ പോലത്തെ ഒരു മോഡൽസൊക്കെയാണ് ഇതിന്റെ ഫിൽറ്ററുകൾ വരാം. ഇതിന്റെ ലിൻഡ് ഫിൽറ്റർ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഹെവി ക്വാളിറ്റി ഉള്ള നമ്മൾ ടോപ്പിലോട് വാഷിംഗ് മെഷീനിൽ കണ്ടുവരുന്ന മാതിരിയുള്ള ലിൻഡ് ഫിൽറ്റർ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലിൻഡ് ഫിൽറ്റർ ഈ വാഷിംഗ് മെഷീന്റെ ഏറ്റവും അടിഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മിക്ക വാഷിംഗ് മെഷീനിൽ നമുക്ക് നോക്കി കാണാനായിട്ട് പറ്റും. അതിന്റെ ഒരു മിഡിലേക്ക് ആയിട്ടായിരിക്കും വരാം. ഇത് ഏറ്റവും അടിയിലായിട്ട് കൊടുത്തിരിക്കുന്നത് തന്നെ തുണികളുടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകാനുള്ള സാധ്യതകളുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു പൾസ് ലെറ്ററിലേക്ക് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ട്രിയോ മോഡലിലാണ് ഇതിന്റെ പൾസ് ലെറ്റർ വരുന്നത്. 3 ചെറിയ പൾസ് ലെറ്ററും അതിന് പുറമെ നമ്മളൊരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിലൊക്കെ കൊണ്ടുവരുന്ന ആ ഒരു ഡ്രമ്മിന്റെ ഒരു ഡിസൈനിലാണ് ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിന്റെ പൾസ് ലെറ്റർ കമ്പനി ഡിസൈൻ ചെയ്തേക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വാഷിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിൽ നമുക്ക് കിട്ടും. ഇനി ഇതിന്റെ വാറണ്ടി നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ 2 വർഷമാണ് കമ്പനി ഫുൾ വാറണ്ടി കൊടുക്കുന്നത്. ഇതിന്റെ വാഷിംഗ് ചെയ്യണ മോട്ടറിന് 5 വർഷത്തെ വാഷിംഗ് മോട്ടർ വാറണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൈസിലേക്ക് നോക്കുന്ന സമയത്ത് ഏകദേശം 20,750 രൂപയാണ് കമ്പനി ഇതിന്റെ MRP പ്രൈസ് വരുന്നത്. മാർക്കറ്റിൽ ഏകദേശം ഒരു 16,500 പ്രൈസിലൊക്കെ ഈ ഒരു സെമി ഓട്ടോമാറ്റിക് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് സെമി ഓട്ടോമാറ്റിക്കിലൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് മിക്ക കമ്പനികളുടെയും നോബ് കാര്യങ്ങളൊക്കെ ഒരിക്കലും ക്ലോസ് ചെയ്ത് കൊടുക്കില്ല. ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഈ നമുക്ക് ആവശ്യത്തിന് മാത്രം ഇതിന്റെ ഫങ്ഷൻസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ചെറിയ ഡോർ പോലെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ല ഹിക്കി ഫീച്ചർ തന്നെയാണ്. കാരണം ഇതിന്റെ ഈ നോബിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങി പോവുക ഇത്തരത്തിലുള്ള ഇഷ്യൂ ഒക്കെ നോർമൽ മെഷീൻസിനൊക്കെ വരാറുണ്ട്. ഇത് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിന് കുറവായിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറയുന്നത് അത്യാവശ്യം ഹെവി ക്വാളിറ്റി ഫൈബർ ബോഡിയാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ഡാമേജസ് കാര്യങ്ങളൊക്കെ വളരെ ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിനെ സംബന്ധിച്ച് കുറവായിരിക്കും. അപ്പോൾ നോർമൽ 3 പിൻ തന്നെയാണ് ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിന്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീനിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് ഗോദ്രേജിന്റെ ഈ എഡ്ജ് അൾട്ടിമ എന്ന് പറയുന്ന ഈ ഒരു സീരീസ്. ഈ ഒരു സെമി ഓട്ടോമാറ്റിക് 5 സ്റ്റാർ റേറ്റഡ് വരുന്ന മോഡലാണ്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ ബേസ് ചെയ്ത് നോക്കുമ്പോൾ 5 സ്റ്റാർ റേറ്റിംഗ് വരുന്നതുകൊണ്ട് തന്നെ കറണ്ട് കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ കുറവാണ് ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിന് എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കാമെന്ന് നമുക്കൊരു വീഡിയോടെ നോക്കാം. ഈ ഒരു സെമി ഓട്ടോമാറ്റിക്കിന്റെ ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിലായിട്ട് ഇതിന്റെ ഇൻസ്റ്റലേഷൻ കിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒന്ന് സ്പിന്നിങ് ടാബിൽ വെക്കണ ഒരു റൗണ്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വേസ്റ്റ് പൈപ്പ് വരുന്നുണ്ട്. കണക്റ്റീവ് ചെയ്യണ കണക്റ്റീവ് ഹോസ്, അങ്ങനെ 3 ആക്സസറീസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വാറണ്ടി കാർഡും മാനുവൽ ബുക്കും ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. മാനുവൽ ബുക്കിന്റെ ബാക്ക് സൈഡിൽ തന്നെയാണ് വാറണ്ടി കാർഡ് വരുന്നത്. അത് പ്രത്യേകിച്ച് ഈ മാനുവൽ ബുക്ക് തന്നെ നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യുക. പ്ലസ് നിങ്ങൾ എവിടെ നിന്നാണ് എടുക്കണേ, ഓൺലൈനിൽ നിന്നായാലും അല്ലെങ്കിൽ ഷോപ്പുകളിൽ നിന്നായാലും ബില്ല് മസ്റ്റായിട്ട് എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഇതിന്റെ വേസ്റ്റ് ബാക്കിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നോർമൽ ടാപ്പ് നമ്മുടെ ഇതിലേക്ക് കണക്ട് ചെയ്യുക. ഇതിന്റെ സെമി ഓട്ടോമാറ്റിക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മിക്ക സെമി ഓട്ടോമാറ്റിക്കിലും ഈ ഒരു ഭാഗത്തായിരിക്കുമ്പോൾ തന്നെ ടാപ്പ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാനായിട്ട് ഓപ്ഷൻ വരാം. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വാഷിങ്ങിനാണെങ്കിൽ വാഷിംഗ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ല നമുക്ക് സ്പിന്നിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ സ്പിന്നിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 2 രീതിയിലുള്ള പൈപ്പ് കണക്ഷൻസ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ എവിടെയാണ് നമുക്ക് ഇൻപുട്ട് കൊടുക്കേണ്ടത് അവിടെ മാത്രം നമുക്ക് ഇതിൽ ഇൻപുട്ട് കൊടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ആദ്യം നമ്മുടെ വാഷിങ്ങിന്റെ ഇവിടെ ആദ്യം കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ ഈ ഒരു ഇത് ഓപ്പൺ ചെയ്യാം.
ഇതിൻ്റെ ടൈമറിൽ വാഷ് ടൈമറിൽ 35 മിനിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ 15ാമത്തെ മിനിറ്റിലാണിത് വാഷിംഗ് തുടങ്ങുള്ളൂ. ഈ ഒരു 35 മിനിറ്റിൽ ഏകദേശം ഈ 15 മിനിറ്റ് വരെ സോക്കിംഗ് ആണ് ഉണ്ടാവുക. സോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബക്കലിലൊക്കെ തുണികൾ സോപ്പ് പൊടിയൊക്കെ ഇട്ട് കുതിർത്തി വെക്കില്ലേ, ആ സെയിം പ്രോസസ്സ് ആയിരിക്കും ഇതിൽ നടക്കുക. വാഷിംഗ് മെഷീൻ അനങ്ങില്ല. 15ാമത്തെ മിനിറ്റിൽ മാത്രമാണ് വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ആവുള്ളൂ. ആ 15ാമത്തെ മിനിറ്റിൽ വാഷിംഗ് തുടങ്ങി ഓട്ടോമാറ്റിക്കായി തന്നെ ആ നോബ് അതിലേക്ക് ഓഫ് ആവും. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ടൈമർ വരുന്നത്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് ഇതിൻ്റെ വാഷ് സെലക്ടർ ആണ്. അതിൽ നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്നതാണെങ്കിൽ റെഗുലറിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്ട്രോങ് വരുന്നുണ്ട്, ജീൻസ് അല്ലെങ്കിൽ ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട് സ്ട്രോങ് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ വാഷിങ്ങിലത്തെ വേസ്റ്റുകളും പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് ഡ്രൈൻ വരുന്നുണ്ട്. നോബ് ഡ്രൈനിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ടാപ്പ് കാര്യങ്ങൾ കണക്ട് ചെയ്തു, പ്ലഗ് ചെയ്തു, തുണികളൊക്കെ ഇതിൽ ഇട്ട് കൊടുത്തു. അതിനുശേഷം പൈപ്പ് ഓപ്പൺ ചെയ്ത് ഇതിലൊരു ലെവലുണ്ട്, ആ ലെവൽ മാത്രം വെള്ളം കാര്യങ്ങളൊക്കെ നിറയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ തുണികളിടുന്നതിൻ്റെ കുറച്ചും കൂടി മേലെ വരെ വെള്ളം കാര്യങ്ങളൊക്കെ നിറയ്ക്കുക. അതിനുശേഷം ഇതിൻ്റെ ഡോറ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ക്ലോസ് ചെയ്യുന്നത് കുറച്ചുകൂടി സേഫ്റ്റിയാണ്. ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ വാഷിംഗ് ടൈമറിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ കുതിർത്തി വെക്കണമെന്നുണ്ടെങ്കിൽ 35 മിനിറ്റ് കൊടുക്കാം. അല്ലെങ്കിൽ വാഷിംഗ് മാത്രമാണെങ്കിൽ ഒരു 15 മിനിറ്റ് കൊടുക്കുക. അതിനുശേഷം ആ 15 മിനിറ്റ് കൊണ്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് ഓഫിലേക്ക് മാറും. ഓഫിലേക്ക് മാറുന്ന സമയത്ത് ഒന്നും കൂടി വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി കൊടുക്കാം. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫിലേക്ക് മാറും. ആ ഒരു സമയത്ത് ഇതിൻ്റെ വാഷിംഗ് സെലക്ടറിൽ കട്ടി കൂടി വസ്ത്രങ്ങളാണെങ്കിൽ സ്ട്രോങ്ങിലിട്ട് കൊടുക്കുക, കട്ടി കുറഞ്ഞതാണെങ്കിൽ റെഗുലറിൽ ഉപയോഗിക്കുക. ഈ രീതിയിലാണ് ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ഇനി വാഷിംഗ് 15 മിനിറ്റ് കൊണ്ട് ഈ 0ലേക്ക് വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ വേസ്റ്റ് വെള്ളം കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് ഈ റെഗുലർ മാറ്റിയിട്ട് ഡ്രൈനിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ വേസ്റ്റ് വെള്ളം കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകും. അതിനുശേഷം ഇനി നമുക്ക് ഇതിൻ്റെ തുണി കാര്യങ്ങളൊക്കെ സ്പിന്നിങ് ടാബിലേക്കാണ് ഇടേണ്ടത്. സ്പിന്നിങ് ടാബിയുടെ സ്പേസ് എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കിപ്പോൾ നമ്മൾ വാഷിംഗ് കഴിഞ്ഞിട്ട് ഈ വാഷിംഗ് ഡ്രസ്സിലൊക്കെ വല്ല സോപ്പ് പൊടിയുടെ ഒക്കെ വല്ല അംശമോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്കിൽ വെള്ളം ഉപയോഗിച്ച് അത് ആ ഇത് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാം. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്മുടെ സ്പിന്നിങ് ടാബിലേക്ക് ഇടുന്ന സമയത്ത് ആ തുണി കാര്യങ്ങളൊക്കെ ആദ്യമേ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിലൊരു റൗണ്ട് പോലെ കണ്ടു, അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ ഡോർ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമുക്ക് സ്പിന്നിങ് ടാബിൽ ഈ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഡ്രൈനിൽ മാറ്റി റെഗുലറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സ്പിന്നിങ് ടൈമറിൽ ഏകദേശം 5 മിനിറ്റാണ് നമുക്ക് സ്പിന്നിങ് ടൈം വരുന്നത്. 5 മിനിറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ 5 മിനിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓഫ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഗോദ്രേജിൻ്റെ സെമി ഓട്ടോമാറ്റിക് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുമ്പോഴേക്കും